ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ ആതിര, ഡെന്റൽ സർജനാണ്. പല്ല് സംബന്ധമായുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കുഞ്ഞു ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. ഇതേപോലുള്ള യൂസ്ഫുൾ കണ്ടൻസ് എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിലുമുണ്ട്. ഇൻസ്റ്റാഗ്രാമിലുള്ളവർ ഫോളോ ചെയ്യുക. ഈ വീഡിയോ ഓർത്തഡോണ്ടിക് വാക്സിനെ കുറിച്ചാണ്. ഓർത്തഡോണ്ടിക് വാക്സിന് റീപ്ലേസ്മെൻ്റ് ഉണ്ടോ? ചില ആളുകൾ പറയാനുണ്ട് ഇത് നേരെ ഒട്ടുന്നില്ല, ഇതൊക്കെ വെറുതെയാണെന്നല്ല, അത് നിങ്ങൾ ശരിയായ രീതിയിൽ ഇത് ഒട്ടിക്കാത്തത് കൊണ്ടാണ് കേട്ടോ. അതുപോലെ ഏതൊക്കെ സാഹചര്യങ്ങളിലാണ് ഓർത്തഡോണ്ടിക് വാക്സ് ഉപയോഗിക്കുന്നത്, എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നെല്ലാം ഡീറ്റെയിലായി പറയുന്നുണ്ട്. ആദ്യം തന്നെ എന്തിനൊക്കെയാണ് നമ്മൾ ഓർത്തോവാക്സ് ഉപയോഗിക്കുന്നത്? കമ്പി ഇടുന്നതിൻ്റെ തുടക്കത്തിൽ ഇത്രയും ഹാർഡായിട്ടുള്ള ബ്രേസസ് നമ്മുടെ കവളും ചുണ്ടുമായും എല്ലാം അഡ്ജസ്റ്റ് ചെയ്യാൻ കുറച്ച് സമയമെടുക്കും. ഈ സമയത്തുള്ള ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാനായി നമുക്ക് ഓർത്തോഡോണ്ടിക് വാക്സ് സഹായകമാണ്. ഇതുപോലെ മുത്തുകൾ കുത്തുന്നത് മാത്രമല്ല, പല്ലുകളുടെ നിര ശരിയാവുന്നതനുസരിച്ച് കമ്പി ഭാഗം പുറകിലേക്ക് തള്ളി നിന്ന് ഈ കമ്പി നമ്മളുടെ കവളിൽ കുത്താനുള്ള സാധ്യത കൂടുതലാണ്. ഡോക്ടറിനെ കാണുന്നത് വരെ ഇതിൻ്റെ ബുദ്ധിമുട്ട് കുറയ്ക്കാനായി ഓർത്തോവാക്സ് ഉപയോഗിക്കാവുന്നതാണ്. കമ്പി ഇട്ടിട്ടുള്ള കൂട്ടുകാർക്ക് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ മൗത്ത് അൾസർ വരാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെ വരുന്ന വായ്പുണ്ണുകൾ കമ്പി ഭാഗമായി തട്ടുമ്പോൾ വീണ്ടും ബുദ്ധിമുട്ടുണ്ടാകുന്നു. ഇത് തടയാനായി മുത്തിൻ്റെ തൊട്ടടുത്തായി നമുക്ക് ഓർത്തോഡോണ്ടിക് വാക്സ് ഒട്ടിച്ചു കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ട് കുറവുണ്ടാവും. ഇത് പുണ്ണ് മാറുന്നത് വരെ കമ്പി ഭാഗം അൾസറിൽ തട്ടാതെ സഹായിക്കുന്നതാണ്. ചില ആളുകൾക്ക് മുത്ത് ഊരി വരുന്നൊരു സാഹചര്യം ഉണ്ടാകാം, എന്നാൽ മുത്ത് വയറുമായി അറ്റാച്ച്ഡ് ആയിരിക്കും. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമുക്ക് ഓർത്തോഡോണ്ടിക് വാക്സ് മുത്തിൻ്റെ മുകളിലായി ഒട്ടിക്കാവുന്നതാണ്. ഇതേപോലെ കുത്തുന്ന മുത്തുകളിൽ മാത്രമല്ല, മോളാറിലുള്ള ബാൻഡുകളിലോ ട്യൂബുകളിലും എല്ലാം തന്നെ ചിലപ്പോൾ കുത്താൻ സാധ്യതയുണ്ട്. ഇങ്ങനെ കുത്തുന്ന സമയത്ത് നമുക്ക് ഓർത്തോഡോണ്ടിക് വാക്സ് വയ്ക്കാവുന്നതാണ്. അതുമാത്രമല്ല, ഇപ്പോൾ വല്ല കമ്പി പൊട്ടുകയാണെങ്കിൽ ആ പൊട്ടിയ കമ്പി നമുക്ക് ഡോക്ടറിൻ്റെ അടുത്ത് പോകുന്നത് വരെ അസ്വസ്ഥത കുറയ്ക്കാനായി ഓർത്തോഡോണ്ടിക് വാക്സ് ഒട്ടിക്കാവുന്നതാണ്. അടുത്തതായി ഈ ഓർത്തോവാക്സ് നേരെ പല്ലിൽ ഒട്ടുന്നില്ല എന്ന് പറയുന്നവർക്കാണ്. ഇത് ശരിക്കും ഒട്ടാത്തത് ചിലപ്പോൾ നിങ്ങൾ ശരിയായ രീതിയിൽ ചെയ്യാത്തത് കൊണ്ടായിരിക്കും. ഇപ്പോൾ ഇവിടെ കുത്തുന്നൊരു കമ്പി ഉണ്ടെന്ന് വിചാരിക്കുക. ഇതുപോലെ ഓർത്തോഡോണ്ടിക് വാക്സ് ചെറിയൊരു പീസ് നമ്മൾ മുറിച്ചെടുത്ത് കൈകൊണ്ട് ഉരുട്ടിയ ശേഷം ഒരു റോള് പോലെ ആക്കിയിട്ട് പല്ലിൻ്റെ മുകളിൽ വെക്കാവുന്നതാണ്. എന്നാൽ പല്ലിൻ്റെ മുകളിൽ വെക്കുന്നതിന് മുമ്പ് മുത്തും പല്ലും അങ്ങനെ വാക്സ് ഒട്ടിക്കാൻ പോകുന്ന സ്ഥലം എല്ലാം തന്നെ ഡ്രൈ ചെയ്യേണ്ടതാണ്. അതിനുശേഷം നേരത്തെ നമ്മൾ റോൾ ചെയ്ത് വെച്ചിട്ടുള്ള ഓർത്തോവാക്സ് പല്ലിൻ്റെ മുകളിൽ അല്ലെങ്കിൽ മുത്തിൻ്റെ മുകളിലായി ഒട്ടിക്കുന്നതാണ്. ഇതിനുശേഷം ആ ഭാഗം ഒന്ന് വിരൽ ഉപയോഗിച്ച് സ്മൂത്ത് ചെയ്യുന്നത് നല്ലതാണ്. ഇത് ഇറിറ്റേഷൻ കുറയ്ക്കാൻ സഹായിക്കുന്നു. ഇതുപോലെ തന്നെയാണ് എല്ലാ ഭാഗങ്ങളും ഒട്ടിക്കുമ്പോൾ. ഇതുപോലെ മോളാർ ഹുക്കിൽ ഇങ്ങനെ വല്ല ഇറിറ്റേഷൻ ഉണ്ടെങ്കിലും ഇതുപോലെ നമ്മൾ എന്തെങ്കിലും ടവൽ ഉപയോഗിച്ചോ ടിഷ്യൂ പേപ്പർ ഉപയോഗിച്ചോ തുടച്ച ശേഷം മാത്രമേ ഓർത്തോഡോണ്ടിക് വാക്സ് ഒട്ടിക്കാൻ പാടുള്ളൂ. ഇനി ഈ ഓർത്തോഡോണ്ടിക് വാക്സ് നിങ്ങൾക്ക് നിങ്ങളുടെ ഓർത്തോഡോണ്ടിസ്റ്റിൻ്റെ കയ്യിൽ നിന്നും വാങ്ങാവുന്നതാണ്. അതില്ലെങ്കിൽ ആമസോണിലോ മറ്റേതെങ്കിലും ഓൺലൈൻ സൈറ്റിലും ഇത് അവൈലബിൾ ആണ്. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഓർത്തോഡോണ്ടിക് വാക്സ് ഇല്ലാത്തൊരു സാഹചര്യമാണ്, എന്നാൽ പെട്ടെന്ന് അതിൻ്റെ ഒരു അത്യാവശ്യമുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്നാൽ ഒരു ഷുഗർ ഫ്രീ ച്യൂയിങ്ങം എടുത്ത് നന്നായി യൂസ് ചെയ്ത ശേഷം കഴുകി വൃത്തിയാക്കി അത് ചെറിയ ബോളാക്കി തൽക്കാലത്തേക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ഇത് റീയൂസ് ചെയ്യുമോ എന്ന് കുറച്ചുപേർ ചോദിച്ചിരുന്നു. ഇത് റീയൂസ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കുന്ന സമയത്തും ഇത് ഊരി വെക്കുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ ഇതിൽ ഭക്ഷണം കുടുങ്ങാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ ഭക്ഷണം കുടുങ്ങുന്നത് ക്ലീൻ ചെയ്തില്ലെങ്കിൽ ഇത് പല്ലിനെ സാരമായി ബാധിക്കുന്നതാണ്. താങ്ക് യു ഫോർ വാച്ചിങ്.